നമസ്കാരം, ഞാൻ രാകേഷ് എം ജി ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നിപ്പോൾ നമ്മൾ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് ചില സമയത്തെങ്കിലും ബാക്കിൽ നിന്നൊരു ഹിറ്റിംഗ് നോയ്സ് കേട്ടിട്ടുണ്ടോ? അതായത് നമ്മുടെ വാഹനത്തിലൊരു യാത്രയൊക്കെ പോകുന്ന സമയത്ത്, പുറകിലിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പുറകിൽ ആളുള്ള സമയത്ത്, അല്ലെങ്കിൽ പുറകിൽ എന്തെങ്കിലും ലോഡൊക്കെ ഉള്ള സമയത്ത് ബാക്ക് സൈഡിൽ നിന്ന് എത്ര പേരൊരു സൗണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സൗണ്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? ഇപ്പം ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് നമ്മുടെ ഈ വാഹനം ഒരു വാഗണാറാണ് ഇപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള. അപ്പോൾ ഈ ഒരു വാഗണാറിനകത്ത് നമ്മളൊരു യാത്ര പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ബാക്കിൽ നിന്ന്, അതായത് ഒരു ഗട്ടറിലൊക്കെ ചാടുന്ന സമയത്ത് ഈ ഒരു പോർഷനിൽ നിന്ന്, നമുക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ വയ്ക്കാം, ഈ ഒരു പോർഷനിൽ നിന്നും ഒരു മെറ്റൽ നോയ്സ് കേൾക്കുന്നു, ഒരു മെറ്റൽ ഇടിക്കുന്ന ഒരു സൗണ്ട് കേൾക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. ഈ വാഹനത്തിൻ്റെ ഒരു മഞ്ഞ ബുഷ് ഇപ്പോൾ എല്ലാവർക്കും കാണാൻ സാധിക്കും. അവിടെ ഒരു മഞ്ഞ കളർ കാണുന്നത്, അതിനെയാണ് സ്റ്റോപ്പർ ബുഷ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ സ്റ്റോപ്പർ ബുഷ് എന്തിനാണ് യൂസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഓവറായിട്ടുള്ള ലോഡ് വരുമോ, അല്ലെങ്കിൽ ഓവറായിട്ട് നമ്മുടെ വാഹനം ഒരു ഗട്ടറൊക്കെ ചാടുന്ന സമയത്ത് മേളിലോട്ട് വന്ന് ഇടിക്കും. അങ്ങനെ ഇടിക്കുന്ന സമയത്ത് ഒച്ച ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ശരിക്കും അങ്ങനെ ഒരു സ്റ്റോപ്പർ ബുഷ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റോപ്പർ ബുഷ് നമ്മുടെ വാഹനത്തിൻ്റെ പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ ഹാർഡായി പോയി ഒടിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് മെയിൻലി നമ്മുടെ വാഹനം ഒരു മെറ്റൽ ടു മെറ്റൽ കോൺടാക്റ്റ് വരുന്ന, അല്ലെങ്കിൽ ഒരു മെറ്റലിലിട്ട് ഇടിക്കുന്ന ഒരു ഒച്ച കേൾക്കുന്നതിൻ്റെ പ്രധാന കാര്യം. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനൊരു സൗണ്ട് നിങ്ങളുടെ വാഹനത്തിൽ കേൾക്കുകയാണെങ്കിൽ, അതായത് ഇപ്പം നമ്മൾ കേട്ട പോലെ ഒരു ഗട്ടറിലൊക്കെ ചാടുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉറപ്പായിട്ടും നമ്മൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ആ ബുഷ്, അതായത് സ്റ്റോപ്പർ ബുഷ് എന്ന് പറയുന്ന ബുഷ് റീപ്ലേസ് ചെയ്ത് വിട്ടോളുക. അങ്ങനെ റീപ്ലേസ് വിട്ടാൽ സൗണ്ട് മാറുന്നതായിരിക്കും. പിന്നെ ചിലരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കും, കോയിൽ സ്പ്രിങ്ങിൻ്റെ മേലോട്ട് ബുഷെല്ലാം കയറ്റിയിട്ട് കഴിഞ്ഞാൽ വാഹനത്തിന് ഭയങ്കര സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടും. വെറുതെയാണ്. ഒരു കാരണവശാലും അത് ചെയ്യാതിരിക്കുന്നത് നല്ലതെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. ഇതുപോലത്തെ സ്റ്റോപ്പർ ബുഷൊക്കെ ശരിക്കും പറഞ്ഞാൽ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്തിന് പ്രൊവൈഡ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഓവറായിട്ട് അല്ലെങ്കിൽ നല്ല വെയിറ്റ് വരുന്ന സമയത്ത് ഒരു ഹമ്പൊക്കെ ചാടി കഴിയുമ്പോഴത്തേക്കും നേരെ വന്ന് തട്ടുമ്പോൾ ഒരു കാരണവശാലും റിയർ ആക്സിലും മേലോട്ട് വന്ന് മുട്ടോ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സ്റ്റോപ്പർ ബുഷ് കൊടുത്തിരിക്കുന്നത്. അപ്പം നേരെ വന്ന് എന്ത് ആക്ഷൻ ഉണ്ടെങ്കിലും ആ ബുഷിലോട്ട് വന്ന് ഇടിക്കും. അങ്ങനെ ഇടിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ വാഹനത്തിൻ്റെ പുറകെ ഇരിക്കുന്നവർക്കോ അല്ലെങ്കിൽ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർക്കോ ഒരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യത്തില്ല. നേരെ ആ ബുഷ് വന്ന് ഇടിച്ചിട്ട് തിരിച്ച് റിട്ടേൺ അത് പോകുന്നതായിരിക്കും. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള ഈ സ്റ്റോപ്പർ ബുഷിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നിങ്ങളുടെ വാഹനത്തിൽ ഇതുപോലെ പുറയിൽ നിന്ന് എന്തെങ്കിലും സൗണ്ടോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഉറപ്പിക്കുക, ഈ ഒരു സംഗതി കൊണ്ട് തന്നെയായിരിക്കും. ഒരു 90% ഈ ഒരു സ്റ്റോപ്പർ ബുഷ് പോകുമ്പോഴാണ് റിയർ നോയ്സ് നമുക്ക് പലപ്പോഴും നമ്മുടെ വാഹനത്തിൽ ഫെമിലിയറായിട്ട് കേൾക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ കാണുന്ന പോലെ അത് മാറി വിട്ട് കഴിഞ്ഞാൽ ഓക്കെയാവും. ഇതെല്ലാം വാഹനങ്ങൾക്കും വരുന്നുണ്ട്. ഓരോ വാഹനത്തിനും വ്യത്യാസം വരുന്നുണ്ട്. അതായത് എല്ലാം ഈ ഒരു സെയിം ടൈപ്പ് ആയിരിക്കണമെന്നില്ല, പക്ഷേ ഡിഫർ ചെയ്യും, മാറിക്കൊണ്ടിരിക്കും. ഓരോ വാഹനത്തിനും ഓരോ ഡിസൈൻ വ്യത്യാസം ഉണ്ടെന്നല്ലാതെ സംഗതി ഏറെക്കുറെയൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിൽ ഇതുപോലെ റിയർ നോയ്സ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഗട്ടറിലൊക്കെ പോകുന്ന സമയത്ത് റിയർ നോയ്സോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് മാറിവിടുക. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാറിവിടുക.